ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ചെറിയൊരു ടോപ്പിക്കായിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിലുള്ള ബഡ്ജീസിനെയും ഫിഞ്ചസിനെയും നമ്മൾ ഒരുമിച്ചിട്ട് ഒരു കേജിലിട്ടിട്ടുണ്ടായിരുന്നു, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ. അപ്പോൾ അതെന്ത് പറ്റി, അത് ബ്രീഡാവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ. അതിലെന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ കോട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം വെൽക്കം ടു അവർ പെറ്റ് ചാനൽ. ഓക്കെ, ആദ്യമായിട്ടുള്ള നമുക്ക് മെയിനായിട്ട് വലിയതായിട്ട് റിസ്ക് എടുക്കേണ്ടി വരുന്നുണ്ട്. ഈ ഫിഞ്ചസിനെയും ബഡ്ജീസിനെയും ഒരുമിച്ചിട്ട് നമ്മൾ ഒരേ കേജിലിട്ട് ബ്രീഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇടുമ്പോൾ, കേജ് സൈസ് എന്ന് വെച്ചാൽ ഏകദേശം 2 ബ്രീഡിംഗ് പെയറിനെടുക്കുന്ന കേജിൻ്റെ സൈസാണ് നമ്മുടെ ഒരു കേജുള്ളത്. എന്നിട്ടും അതിനുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളാണ് മെയിനായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. ആകെ ഉണ്ടായിരുന്ന ലാഭം എന്ന് വെച്ചാൽ കേജിൻ്റെ ലാഭം കിട്ടും എന്നുള്ളതാണ്. അതിലിനിയും കൂടുതൽ ബഡ്ജീസിനെയോ അല്ലെങ്കിൽ ഫിഞ്ചസിനെയും ആഡ് ചെയ്യാനുള്ള സ്ഥലം കിട്ടും എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. അപ്പം അത് ഷോപ്പുകാർക്കാണെങ്കിൽ അത് എത്രയും നല്ല കാര്യമാണ്. കാരണം ഷോപ്പിലാവുമ്പം കൂടുതൽ ബഡ്ജീസിനെയോ അല്ലെങ്കിൽ ഫിഞ്ചസിനെയും ഒരേ കേജിൽ തന്നെ ഇട്ടിട്ട് അവർക്ക് വളർത്താൻ സാധിക്കുന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം 1 വീക്ക് ഓർ മന്ത് വരെ അവർ കേജിലിട്ട് ഇടാൻ പറ്റുന്നുള്ള മെയിൻ അഡ്വാൻറ്റേജാണ് കാണുന്നത്. അതാണ് ഏറ്റവും ഒരു ഗുണമായിട്ട് ഞാൻ അതിൽ കണ്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം ദോഷങ്ങളായിട്ടാണ് എനിക്ക് ഭവിച്ചിട്ടുള്ളത്. ഞാൻ ഓൾറെഡി ഒരു 2-3 മാസത്തോളം ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റാകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഫിഞ്ചസ് ബ്രീഡായി, പക്ഷേങ്കിൽ എഗ്ഗൊക്കെ കഷ്ടപ്പെട്ട ലേ ചെയ്തിട്ടുള്ളത്. പക്ഷേ അത്രയും ഡിസ്റ്റർബൻസ് ബഡ്ജീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. എന്നിട്ടും വിരിഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ കുഞ്ഞുങ്ങൾ ചാടേണ്ട ഗതികേട് വന്ന്. കാരണം അത്രയും ഡിസ്റ്റർബൻസാണ് ബേഡ്സുകൾ തമ്മിൽ ഒത്തുപോകുന്നേ ഇല്ല. വലിയ ഡിസ്റ്റർബൻസ് തന്നെ ഉണ്ട്. ഈ മെയിൻ ബ്രീഡാകാൻ തന്നെ കുറേ ടൈം എടുത്ത്. ഫിഞ്ചസ് എന്ന് വെച്ചാൽ വേഗം ബ്രീഡാകുന്നൊരു ബേഡാണ്. പക്ഷേങ്കിൽ ഇങ്ങനെ മിക്സഡായിട്ട് വളർത്തുന്നത് കൊണ്ട് വളരെ ദോഷമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇത് എൻ്റെ കിളികൾ ചത്തുപോയിട്ടില്ലെങ്കിലും ചാകാൻ വരെ ചാൻസ് ഉണ്ട്. കാരണം കൂടുതൽ ചെറുതാണെങ്കിൽ ചാകാനുള്ള ചാൻസ് ഉണ്ട്. ബ്രീഡിങ് ടൈമിൽ കുറച്ച് അഗ്രസീവ് ആവും രണ്ടുപേരും. പക്ഷേങ്കിൽ ബഡ്ജീസ് ബ്രീഡായിട്ടുണ്ടില്ല. കാരണം അതുപോലെ തന്നെ ഫിഞ്ചസ് ബഡ്ജീസിനെ ഇടങ്ങാറാക്കുന്നുണ്ട് കൂടുതൽ ടൈം. അവരെ അവർ മുട്ടയിട്ട കൂടിൻ്റെ അരിയത്തേക്ക് വരുമ്പോൾ മെയിൽ ഫിഞ്ചസ് ബഡ്ജീസിനെ അത്രയും ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് പല കാര്യങ്ങളുള്ളത്. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ബ്രീഡിങ് റിസൾട്ട് എന്ന് വെച്ചാൽ, നമ്മുടെ റിസൾട്ട് നല്ല എഗ്ഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം 3 എഗ്ഗായിട്ട് ഇട്ടിട്ടുണ്ട്. അതിനോട് ഒരു എഗ്ഗ് വിരിഞ്ഞ് പിറ്റേന്ന് തന്നെ ആ കുട്ടി എഗ്ഗും എല്ലാം നശിപ്പിക്കുക ചെയ്തപ്പെട്ടത്. പിന്നെ എനിക്ക് തോന്നി ഇത് ഫെയിൽ തന്നെയാണ്. ഇത് അധിക കാലം മുന്നോട്ട് പോയാൽ നമുക്ക് നഷ്ടമാണ്. കാരണം ഇവർക്ക് ഫുഡ് കൊടുക്കുക അല്ലാണ്ട് ഒരു ബുദ്ധിമുട്ടായ കാര്യമായിപ്പോയി. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലായ കാര്യം എന്തെന്നാണ് വെച്ചാൽ, ബഡ്ജീസിനെയും ഫിഞ്ചസിനെയും ഒരേ കേജിലിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നവർ കുറച്ച് വലിയ കേജ്, ഏവിയറി സെറ്റപ്പിൽ അല്ലെങ്കിൽ കുറച്ച് നല്ല സൈസിലുള്ള, ഇപ്പം ഫ്ലൈയിങ് കേജായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കേജായിട്ട് വളർത്തുന്നവർ പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഇത്. അത്രയും സ്പേസ് അവർക്ക് കിട്ടണം. അല്ലാണ്ട് ബ്രീഡിങ് പർപ്പസിനാണ് നമ്മൾ വളർത്തുന്നതെങ്കിൽ അത് ഒരിക്കലും നമുക്ക് ഒത്തുപോകാൻ സാധ്യതയില്ല. അപ്പം എനിക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തോട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ കാണാം. ഓക്കെ, ബൈ.